നമസ്കാരം, ഇത് ഭാരത് ലൈവ്. സീതാറാം യെച്ചൂരി എന്ന ജനറൽ സെക്രട്ടറിയെ വെട്ടി എം എ ബേബിയെ അടക്കം സെക്രട്ടറിയാക്കാനുള്ള നീക്കം നടക്കുന്നുണ്ട് എന്ന് ചില രഹസ്യ വിവരങ്ങൾ ലഭിച്ചതിനെ തുടർന്ന് ഞങ്ങൾ ഇന്നലെ ഒരു വാർത്ത ചെയ്തിരുന്നു. യെച്ചൂരിയും പിണറായിയുമായി പണ്ടേ ഒരു ഉടക്കാണ്. യെച്ചൂരി നിൽക്കുന്നതുകൊണ്ട്, കാരണം യെച്ചൂരിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം എന്ന് പറഞ്ഞാൽ യെച്ചൂരി നന്നായി സംസാരിക്കും, യെച്ചൂരിക്ക് അത്യാവശ്യം നല്ല വിദ്യാഭ്യാസമുണ്ട്, യെച്ചൂരിക്ക് കാര്യങ്ങൾ നല്ല ആംഗലേയ ഭാഷയിലും ഹിന്ദിയിലും ഒക്കെ തന്നെ, വേണ്ടി വന്നാൽ മലയാളത്തിലും ഒക്കെ തന്നെ കാര്യങ്ങൾ പറയാൻ സാധിക്കും. ഇവിടുത്തെ നമ്മുടെ മുഖ്യമന്ത്രിയുടെ കാര്യം നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ, കുറ്റപ്പെടുത്തുകയല്ല കേട്ടോ. എന്തൊക്കെയായാലും ശരി, എല്ലാവർക്കും ഒരേപോലെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടാകണം എന്നൊന്നുമില്ലല്ലോ, അല്ലെങ്കിൽ ആശയവിനിമയ വ്യക്തിത്വം ഉണ്ടാകണം എന്നൊന്നുമില്ല. ഒരുപാട് വിദ്യാഭ്യാസമുള്ളവരെയൊക്കെ നമുക്കറിയാം, അവർക്കൊന്നും ചിലപ്പോൾ കാര്യങ്ങൾ പറഞ്ഞ് പ്രകടിപ്പിക്കാനുള്ള, നമ്മൾ ഈ സാർമാരുടെ കാര്യം പറയുന്നത് പോലെ നല്ല അധ്യാപകനായിരിക്കും, പക്ഷേ പഠിപ്പിക്കുമ്പോൾ അത് കുട്ടികൾക്ക് വ്യക്തമായി അത് ഉൾക്കൊള്ളണം എന്നില്ല. അതൊക്കെ ഓരോരുത്തരുടെ കഴിവാണ്, കുറ്റപ്പെടുത്തുകയല്ല. ഇപ്പോൾ കേരളയിലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ യെച്ചൂരിയും പ്രകാശ് കാരാട്ടും എന്തേ മൗനം എന്ന് ചോദിച്ചുകൊണ്ട് നമ്മളൊരു വാർത്ത ചെയ്തിരുന്നു. അതിൻ്റെ പിറ്റേ ദിവസം എന്തായാലും ഈ വിഷയത്തിൽ കേരള സർക്കാരിനൊപ്പമാണ്, ഇതിൻ്റെ സർവേയും മറ്റു കാര്യങ്ങളും ഒക്കെ നടക്കട്ടെ, ഇത് കേന്ദ്രം അനുമതി നൽകട്ടെ എന്ന തരത്തിലുള്ള ഒരു ഒഴുക്കൻ മട്ടിലുള്ള പ്രസ്താവനയാണ് സീതാറാം യെച്ചൂരി നടത്തിയത്. സീതാറാം യെച്ചൂരി കേരള വിഷയത്തിൽ വീണ്ടും പിണങ്ങുമോ എന്ന ഒരു ചെറിയ ഭയം മുഖ്യമന്ത്രിക്കുണ്ട്, പിണറായി വിജയനുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. കേരള പദ്ധതിയിൽ കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങൾ തമ്മിൽ ഭിന്നത രൂക്ഷമാകുന്നതായുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ ഈ 23-ാം പാർട്ടി കോൺഗ്രസ് നടക്കുന്ന വേളയിൽ പുറത്ത് വരുന്നത്. സർവേ ഫലം പ്രതികൂലമായാലും പദ്ധതി നടപ്പിലാക്കുമെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാടിനെതിരെ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി രംഗത്തെത്തിയതായുള്ള റിപ്പോർട്ടുകളുണ്ട്. തിരക്ക് കൂട്ടണ്ട, സർവേ ഫലം വരട്ടെ, എന്നിട്ട് നമുക്ക് ആലോചിക്കാം എന്നുള്ള ഒരു മറുപടിയാണ് സീതാറാം യെച്ചൂരി നൽകിയത് എന്ന് അറിയാൻ സാധിക്കുന്നു. പ്രധാനമന്ത്രിയെ സന്ദർശിച്ച ശേഷമാണ് സർവേ ഫലം പ്രതികൂലമായാലും പദ്ധതി നടപ്പിലാക്കും എന്ന അഹങ്കാരത്തോടെ, ധാർഷ്ട്യത്തോടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പറഞ്ഞത്. കേന്ദ്രത്തിൻ്റെ പൂർണ്ണ പിന്തുണയുണ്ട് എന്ന ഒരു അവാസ്തവമായ, അല്ലെങ്കിൽ അസത്യമായ, അർത്ഥസത്യമായ ഒരു കാര്യം കൂടി അന്ന് വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞത് പ്രിയപ്പെട്ട പ്രേക്ഷകർ ഓർക്കുമല്ലോ. കേരളയിൽ വരുമ്പോൾ എന്തുകൊണ്ട് പാർട്ടി ഓഫീസുകളും CPM നേതാക്കളുടെ വീടും റൂട്ടിൽ വരുന്നില്ലെന്നും, അവ മനഃപൂർവ്വം വിട്ടു പോയതാണോ എന്ന് ജനങ്ങൾ ചോദ്യമുന്നയിക്കുന്നുണ്ട്. ജനാധിപത്യ രാജ്യത്ത് എല്ലാവരും തുല്യരാണെന്നും എല്ലാവരെയും സംരക്ഷിക്കേണ്ടത് സർക്കാരിൻ്റെ ബാധ്യത അല്ലേ തുടങ്ങിയ ചോദ്യങ്ങൾ സഖാക്കന്മാർ ഉയർത്തുന്നുണ്ട്. ഒരുപാട് സഖാക്കന്മാരുടെ വീടൊക്കെ പോകുന്നുണ്ട്, പക്ഷേ പാർട്ടി ഓഫീസുകൾ, പ്രധാനപ്പെട്ട പാർട്ടി ഓഫീസിൽ തൊട്ടാൽ വിവരമറിയുമെന്നാണ് MM മണി, നമ്മുടെ മണിയാശാൻ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു സംഭവത്തിൽ, ഈ കേരളയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ രൂക്ഷമായ അഭിപ്രായ ഭിന്നതയുണ്ട്. പക്ഷേ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ അഭിപ്രായ ഭിന്നതയൊക്കെ കണക്കിലെടുക്കുമ്പോഴും CPM പദ്ധതിയാണോ ഇത്? ഈ ഒരു വിഷയത്തിൽ CPM അല്ലെങ്കിൽ യെച്ചൂരിയുടെ സപ്പോർട്ട് എന്തിനാണ് സർക്കാരിന്? ഇവിടെ നടത്തുന്ന ഒരു പദ്ധതിയാണ് കേരള സർക്കാരിൻ്റെ പദ്ധതിയാണ്, CPM നേതൃത്വത്തിലുള്ള സർക്കാരാണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരാണ്. അപ്പോൾ യെച്ചൂരിയുടെ അനുമതി ഉണ്ടെങ്കിൽ ഇവിടെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. ആയിക്കോട്ടെ, കേരളയിലെ വിഷയത്തിൽ നമ്മുടെ ചിന്തയും നമ്മുടെ അഭിപ്രായമൊക്കെ വേറെയാണ്, പക്ഷേ ഈ പാർട്ടിപരമായി ചിന്തിക്കുമ്പോൾ യെച്ചൂരി സഖാവിൻ്റെ അഭിപ്രായമുണ്ടെങ്കിലേ ഇതൊക്കെ നടക്കുകയുള്ളൂ എന്നൊരു ധാരണ വരുന്നത് എന്ത് ഒരു നിലപാടാണ്, എന്ത് നൈതികതയുടെ പേരിലാണ് എന്ന് മനസ്സിലാകുന്നില്ല. എന്തായാലും യെച്ചൂരി സഖാവ് അല്പം പിണങ്ങിയിരിക്കുകയാണ്, അത് പിണറായി വിജയന് ചെറിയ ഒരു വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്.